ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു രാജീസ് വ്ളോഗ്സ്. ഇന്ന് നമ്മൾ രണ്ട് കാര്യങ്ങളാണ് നോക്കുന്നത്. ഒന്നാമതായിട്ട് നമ്മുടെ കയ്യിലൊരു കനോൺ CR3 ഫയല്, R5 ആണോ R6 ആണോ എനിക്കൊരു ഡൗട്ടുണ്ട്. ഞാനെന്തായാലും അത് വീഡിയോയിൽ നമ്മുടെ തംബ്നെയിൽ കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ പുതിയ ക്യാമറയിൽ നമുക്കൊരു CR3 ഫയല് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഒരു ഇഷ്യൂ, ഞാൻ ലൈറ്റ് റൂമിൽ ഓപ്പൺ ചെയ്യാൻ നോക്കിയിട്ട് ഓപ്പൺ ആകുന്നില്ല എന്നുള്ളതാണ്. ഓപ്പൺ ആകാത്തതിൻ്റെ മെയിൻ കാരണം എൻ്റെ ലൈറ്റ് റൂമിൻ്റെ വേർഷൻ 8.4 ആണ്, ലൈറ്റ് റൂം ക്ലാസിക്. അതായത് 2020 വേർഷൻ തന്നെയാണ്, പക്ഷേ ഇച്ചിരി പഴയ വേർഷനാണ്. ഏറ്റവും പുതിയ വേർഷൻ ലൈറ്റ് റൂം ക്ലാസിക് 9.3 ആണ്. അപ്പോൾ കനോണിൻ്റെ പുതിയ CR3 ഫയലുകൾ, എല്ലാ CR3 ഫയലുകളുമല്ല, പുതിയ ക്യാമറയിലെ CR3 ഫയലുകൾ ലൈറ്റ് റൂമിൽ ഓപ്പൺ ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വേറൊരു മാർഗമുണ്ട്. ഇപ്പം നിങ്ങളുടെ ഈ പഴയ ലൈറ്റ് റൂം ആണെങ്കിൽ ചിലപ്പോൾ CR3 അല്ലെങ്കിൽ CR2 ഫയലുകൾ, പുതിയ അല്ലെങ്കിൽ ഒരു 90° രീതിയിലുള്ള ക്യാമറകളിലെ CR2 ഫയലുകൾ നിങ്ങളുടെ ലൈറ്റ് റൂമിലോ അല്ലെങ്കിൽ അഡോബ് ക്യാമറ റോയിൽ, ഫോട്ടോഷോപ്പിനകത്ത് ക്യാമറ റോയിലോ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാവുന്നൊരു കാര്യം ഇതാണ്. ഇത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ലൈറ്റ് റൂമിൽ ഈ ഫയൽ ഓപ്പൺ ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മുടെ വീഡിയോയുടെ മെയിൻ എയിം എന്ന് പറഞ്ഞാൽ ഈ പുതിയ R5 R6 ക്യാമറകളിലെ ഫോട്ടോ ഒന്ന് നോക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് അഡോബിൻ്റെ വെബ്സൈറ്റിൽ ചെന്നിട്ട്, ഇതിപ്പോൾ അഡോബിൻ്റെ വെബ്സൈറ്റാണ്, അവിടെ ഒരു ജസ്റ്റ് അല്ലെങ്കിൽ നമ്മൾ ഗൂഗിളിൽ DNG കൺവെർട്ടർ എന്ന് അടിച്ചു കൊടുത്താൽ നമുക്കിങ്ങനെയൊരു സംഭവം കിട്ടും. അതായത് നേരെ അഡോബിൻ്റെ വെബ്സൈറ്റിലേക്ക് പോവുക, അഡോബ് ഡിജിറ്റൽ നെഗറ്റീവ് കൺവെർട്ടർ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് DNG കൺവെർട്ടർ ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഡൗൺലോഡ് ചെയ്യുക, ഇൻസ്റ്റാൾ ചെയ്യുക. ഏകദേശം 500 MB ഫയൽ സൈസ് ഉള്ള ഒരു പ്രോഗ്രാമാണ്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന പുതിയ ഈ ഫയലുകളിലെ പുതിയ CR3 അല്ലെങ്കിൽ പുതിയ റോ ഫയലുകൾ നമുക്ക് DNG കൺവെർട്ടർ യൂസ് ചെയ്തുകൊണ്ട് ഒരു DNG ഫയലായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും. DNG ഫയൽ എന്ന് പറഞ്ഞാൽ റോ ഫോർമാറ്റ് തന്നെയാണ്, പക്ഷേ ചെറിയ ഒരു ക്വാളിറ്റി വ്യത്യാസം വരും എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഞാൻ എന്തായാലും നമ്മുടെ ഈ CR3 ഫയലിൽ DNG ഫോർമാറ്റിലേക്ക് കൺവേർട്ട് ചെയ്യാം. അഡോബ് DNG കൺവെർട്ടർ യൂസ് ചെയ്തുകൊണ്ട് ഓക്കെ, നമുക്കിപ്പോൾ ചെയ്യേണ്ടത് ഏത് ഇമേജാണ് കൺവേർട്ട് ചെയ്യേണ്ടത്, ജസ്റ്റ് ആ ഇമേജ് സെലക്ട് ചെയ്യുക. ഡെസ്ക്ടോപ്പിൽ നമുക്കിപ്പോൾ ഇങ്ങനെ ഒരു ഇമേജ് ഉണ്ട്. നമ്മളത് ഡെസ്ക്ടോപ്പിലോട്ടാണ് സേവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു ഫോൾഡർ സെലക്ട് ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് ജസ്റ്റ് ഒരു ഫോൾഡറിൽ ഇട്ട് നോക്കാം. ജസ്റ്റ് ഒരു 111 എന്ന് പറഞ്ഞൊരു ഫോൾഡർ, അതിനകത്തോട്ട് ഞാനിത് ഇട്ടു. ഒന്ന് ഡെസ്ക്ടോപ്പിലെ ഒരു ഫോൾഡർ നമുക്ക് സെലക്ട് ചെയ്യാം, 11. ഓക്കെ, നമ്മൾ ഡെസ്ക്ടോപ്പിലോട്ട് തന്നെയാണ് കൺവേർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കൺവേർട്ട് പ്രസ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ കൺവേർഷൻ നടന്നിട്ടുണ്ട്, ആ ഒരു ഫയൽ കൺവേർട്ട് ചെയ്തു. ഓക്കെ, എനിക്കൊന്ന് ഡയറക്റ്റ് അത് ഡിറ്റക്റ്റ് ചെയ്തില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു ഫോൾഡറിലാക്കി കൺവേർട്ട് ചെയ്തത്. അപ്പോൾ ഒരു DNG ഫയലായിട്ട് ഇത് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. റോ ഫയലിൽ നിന്ന് പ്രോപ്പർട്ടീസ് നോക്കിയാൽ നമുക്ക് കാണാം .DNG എന്ന് പറയുന്ന എക്സ്റ്റൻഷനാണ്. ഈ ഫയൽ ലൈറ്റ് റൂമിൽ റീഡ് ചെയ്യും ഏത് വേർഷനിലാണെങ്കിലും. അപ്പോൾ അഡോബിൻ്റെ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങളിത് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഫോട്ടോ ഇതിൽ വന്നതായിട്ട് കാണാം. ഈ ഫോട്ടോ എനിക്ക് ആക്ച്വലി ഒരു റെഡിറ്റ് ഫോറത്തിൽ നിന്ന് ഒരാൾ ഇട്ടതാണ്, പുതിയൊരു EOS. ഞാനിപ്പോൾ അതിൻ്റെ ഏത് ക്യാമറയാണ് നമുക്കിപ്പോൾ നോക്കാം, R5 ആണോ R6 ആണോ എന്നിപ്പോൾ നമുക്ക് നോക്കാം. R5 ക്യാമറയാണ്. ഓക്കെ, അപ്പോൾ കൂടിയ ക്യാമറയാണ്, കനോണിൻ്റെ R5 ക്യാമറയിലെ റോ ഫയലാണിത്. ഓക്കെ, അപ്പം 16-35 mm ലെൻസ് യൂസ് ചെയ്ത് അദ്ദേഹം എടുത്തിരിക്കുന്ന റോ ഫയലാണ്. ഇതിൻ്റെ ഡൈനാമിക് റേഞ്ച് കാണിക്കുകയാണ് ഇതിൻ്റെ ഉദ്ദേശം ഈ ഒരു ഫോട്ടോയുടെ. അപ്പോൾ ഇങ്ങനൊരു ഫോട്ടോയാണ് നമ്മൾ ഡയറക്റ്റ്ലി ഔട്ട് ഓഫ് ദ ക്യാമറ ഇങ്ങനെയാണ് നമ്മൾ കാണുന്നത്. റോ ഫയലായതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട്, നമുക്ക് ചെറിയൊരു ബാൻഡിങ് ഒക്കെ കാണാൻ സാധിക്കും. നമുക്കിതിൻ്റെ മീറ്റർ ഡാറ്റ ഒന്ന് നോക്കാം. ISO 100 എടുത്തിരിക്കുന്നത്, 16 mm F8 ഓപ്പണിംഗ് ആണ്, 1/20 of a second. അപ്പോൾ ട്രൈപോഡിലായിരിക്കാം എടുത്തിരിക്കുന്നത്. നമുക്ക് ജസ്റ്റ് ഡെവലപ്പ് മൊഡ്യൂളിലേക്ക് പോകാം. ഓക്കെ, ഡെവലപ്പ് മൊഡ്യൂളിൽ നമുക്കിതൊന്ന് പുള്ളി ചെയ്ത് നോക്കാം, എത്രമാത്രം ഡൈനാമിക് റേഞ്ച് ഉണ്ടെന്ന് നമുക്കറിയാൻ പറ്റും. ഓക്കെ, ഇപ്പോഴും വലിയ പ്രശ്നങ്ങൾ നമ്മൾ കാണുന്നില്ല. ഓക്കെ, ഒരു ഡാർക്ക് ഫോട്ടോ എത്ര അധികം നമ്മൾ വലിച്ച് ക്ലിയർ ആക്കുന്നത്. ഇവിടെ ഒരു പെണ്ണിരിപ്പുണ്ടായിരുന്നു, എനിക്ക് അറിയത്തുമില്ലായിരുന്നു. ഇവിടെ ഒരു പെണ്ണിരിപ്പുണ്ട് കേട്ടോ, ഞാനിപ്പോഴും അതൊക്കെ മനസ്സിലാക്കിയത്. ഓക്കെ, ഞാനപ്പോൾ ഒരു നമുക്കൊരു 4 stops ഒന്ന് ഡൈനാമിക് റേഞ്ച് കൂട്ടി നോക്കാം. അപ്പോൾ ഈ 4 stops ഇച്ചിരി കൂടുതലാണ്, ഇവിടുന്ന് ഇച്ചിരി ഓവർ എക്സ്പോഷർ വരുന്നുണ്ട് പെണ്ണിൻ്റെ ഫേസിൽ. പക്ഷേ ഗ്രെയിൻസ് ഉണ്ട്,
എന്നിരുന്നാലും നമുക്ക് ഗ്രെയിൻസ് ഒന്ന് കുറയ്ക്കാം. ത്രീ സ്റ്റോപ്സ് ആക്കാം. ഓക്കെ, ത്രീ സ്റ്റോപ്സ് യൂസബിൾ ആണ്, കുഴപ്പമില്ല. നമ്മൾ ആ ബിഫോർ ആൻഡ് ആഫ്റ്റർ നോക്കിയാൽ ഉണങ്ങിയിരുന്ന ഫോട്ടോയെ നമ്മൾ ഇങ്ങനെയാക്കി. ഓക്കെ, അപ്പം നമുക്കൊരു ഫ്ലാഷ് ഇല്ലെങ്കിൽ തന്നെ അത്യാവശ്യം ലൈറ്റ് റൂമിലുണ്ടെങ്കിൽ, അതായത് ഇപ്പം ബിഫോർ ഫോട്ടോയിൽ നോക്കിയാൽ ഇത്രയും ലൈറ്റേ ഉള്ളൂ, ഈ വിൻഡോയിൽ നിന്ന് വരുന്ന ഈ ലൈറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് R5 ക്യാമറയിൽ ഫോട്ടോഗ്രാഫിക്ക് കിടിലമാണ്. നമ്മളിപ്പം ഈ സോണിയുടെ ഇറങ്ങിയില്ലായിരുന്നെങ്കിൽ വീഡിയോഗ്രാഫിക്കും ആൾക്കാർ പ്രിഫർ ചെയ്യുന്നൊരു ക്യാമറ ആയേനെ. ഇപ്പോൾ വീഡിയോഗ്രാഫി വേണ്ട, ഫോട്ടോഗ്രാഫി മതി എന്നുള്ള രീതിയിലുള്ള ആൾക്കാരാണെങ്കിൽ, ഇപ്പം എല്ലാ ആൾക്കാരും ഇതുപോലെ സൂം ചെയ്ത് സ്കിന്നിൽ എന്തെങ്കിലും എന്താ പറയുക ആർട്ടിഫാക്ട്സ് വന്നിട്ടുണ്ടെന്ന് എല്ലാവരും നോക്കത്തില്ല. അത്യാവശ്യം നല്ലൊരു ഷോട്ടാണ്. മീൻസ് പിന്നെ മെയിൻ ഒരു കാരണം എന്ന് വെച്ചാൽ ISO 100 ഷൂട്ട് ചെയ്തുകൊണ്ടാണ് നമുക്ക് വലിയ പ്രശ്നങ്ങളില്ലാതെ ഫോട്ടോ നമുക്ക് കിട്ടിയത്. നമുക്ക് ജസ്റ്റ് ഒന്ന് 2 സ്റ്റോപ്സ് ഒന്ന് പുള്ളി ചെയ്ത് നോക്കാം. ഇപ്പോൾ എന്തായാലും മാനുവലി ഞാൻ ടൈപ്പ് ചെയ്ത് കയറ്റുവാണ്. ഓക്കെ, 2 സ്റ്റോപ്സ് ഫുള്ളി ചെയ്തപ്പോഴും ഓക്കെയാണ്. ഇപ്പം ലേഡിയുടെ ഫേസിൽ നോക്കിയാൽ അത്രയ്ക്കും പ്രശ്നമില്ല. ഇവിടെ ഒത്തിരി ബ്ലോൺ ഔട്ട് ഏരിയ ഉണ്ട്. നമ്മളത് ഈ റൂമിന് വേണ്ടിയാണല്ലോ എക്സ്പോസ് ചെയ്തേക്കുന്നത്, അപ്പോൾ അതുകൊണ്ടാണ് പുറത്തുള്ള പോർഷൻ നമുക്ക് ഓവർ എക്സ്പോസ് ആയത്. തിരിച്ച് നമുക്ക് 4 സ്റ്റോപ്പിലേക്ക് വരാം. ജസ്റ്റ് ഇച്ചിരി ഒന്ന് കുറയ്ക്കാം, നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, ഈ ഞാനിപ്പോൾ ഓൾ കീയിൽ പ്രസ് ചെയ്യുന്നതാണ് എക്സ്പോഷർ സെറ്റ് ചെയ്യുന്നത്. ഇപ്പം എക്സ്പോഷർ പുറകോട്ട് കൊണ്ടുവന്ന് പുറത്തുള്ള ആ ഒരു സംഭവം, അത് ഓൾറെഡി ബ്ലോൺ ഔട്ടാണ് ഇത്ര ഏരിയ. ഇപ്പം 0 എക്സ്പോഷർ ആണെങ്കിൽ പോലും, നമ്മൾ ഒട്ടും കൂട്ടിയില്ലെങ്കിൽ പോലും ഈ ഒരു പോർഷൻ ഓവർ എക്സ്പോസ്ഡ് ആണ്. നമുക്കപ്പോൾ അതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അധികം ഏരിയാസ് പോകാതെ നമുക്കിത് വലിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഇത്രയും ആണെങ്കിൽ വലുതായിട്ട് ഇൻറ്റീരിയറിൽ നിന്ന് വലിയ സംഭവങ്ങളൊന്നും പോയിട്ടില്ല. അതായത് ഈ ജനലിൽ അവിടെ നിന്ന് മാത്രമേ പോയിട്ടുള്ളൂ. ഏകദേശം 3 സ്റ്റോപ്സ് ആണ്. അങ്ങനെയാണ് നമുക്ക് ജസ്റ്റ് 3 സ്റ്റോപ്പിൽ ഇത് കീപ്പ് ചെയ്യാം. നമുക്ക് ജസ്റ്റ് ഒന്ന് നമുക്ക് ഫുൾ മാക്സിമം 5 സ്റ്റോപ്സ് വെച്ചാൽ ഇത്രയും നമുക്ക് കിട്ടും. പക്ഷേ ഇത് പക്ഷേ ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ കിട്ടാൽ ആരും ഒന്നും അറിയാൻ പോകുന്നില്ല. മീൻസ് ചെറിയ ഫയൽ ഫോർമാറ്റ്, ഇപ്പോൾ പ്രിൻ്റ് ഒക്കെ എടുക്കണമെങ്കിൽ മാത്രമേ വിഷയമുള്ളൂ 5 സ്റ്റോപ്സ്. അപ്പോൾ 4 സ്റ്റോപ്സ് ആണെങ്കിൽ ഈ ഒരു ഫോട്ടോ അതിനുവേണ്ടി എടുത്തിരിക്കുന്നതാണ്. ഇതിൻ്റെ ഡൈനാമിക് റേഞ്ച് നോക്കാനായിട്ട് എടുത്തിരിക്കുന്ന ഒരു ഫോട്ടോയാണ്. ഏതോ കനേഡിയൻ ഒരു ഫോട്ടോഗ്രാഫറാണ് ഈ ഫയൽ ഷെയർ ചെയ്തത്. ഇനിയിപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരൊന്നും ഓർക്കുന്നില്ല. ഇപ്പോൾ അദ്ദേഹത്തെ ടാഗ് ചെയ്തിട്ടും കാര്യമില്ല, പുള്ളി മലയാളിയൊന്നും അല്ലല്ലോ. ഓക്കെ, 4 സ്റ്റോപ്സ് നമ്മൾ പുള്ളി ചെയ്താൽ ഇവിടെ നിന്ന് ഇത്രയും സംഭവം, ഈ വൈറ്റായിട്ട് കാണുന്നതാണ് നമ്മുടെ ബ്ലോൺ ഔട്ട് ആയിട്ടുള്ള ഏരിയ. 3 സ്റ്റോപ്സ് അല്ലെങ്കിൽ 3.5 സ്റ്റോപ്സ് ഒക്കെ ഓക്കെയാണ്. നമുക്ക് 3.5 സ്റ്റോപ്സിന് നടത്താം. ഓക്കെ, ഇപ്പോൾ വലിയ വിഷയമില്ല. നമുക്ക് ഹൈലൈറ്റ്സ് ഒന്ന് റിട്രീവ് ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ, ഇത്രയും റിട്രീവ് ചെയ്തു. മാക്സിമം നമ്മൾ -100 ഹൈലൈറ്റ്സ്. അപ്പോൾ നമുക്ക് പുറത്തു നിന്ന് ഇത്രയും സാധനം കിട്ടി. ഇനി നമുക്ക് ജസ്റ്റ് എക്സ്പോഷർ ഒന്ന് നോക്കാം. ഓക്കെ, ഫുള്ള് സാധനം നമ്മൾ റിട്രീവ് ചെയ്തു. ഒരു ഏരിയ പോലും ബ്ലോൺ ഔട്ടായിട്ടില്ല. ഇവിടെ ചെറിയ ഡോട്ട്സ് ഉണ്ട്, ആ ഡോട്ട്സ് മാത്രമേ നമുക്ക് ബ്ലോൺ ഔട്ടായിട്ടുള്ളൂ. ഇച്ചിരി കൂടെ പുറകോട്ട് എടുക്കാം. ഓക്കെ, ഇപ്പോൾ രണ്ടൊരു ബ്ലൂ സ്പോട്ട്സ് മാത്രമേ ഉള്ളൂ. ഞാൻ ആ 3-3 നമുക്കൊന്ന് കൊണ്ടുവരാം. ഓക്കെ, 3 വെച്ച് കഴിഞ്ഞാൽ വലിയ ബ്ലോൺ ഔട്ട് ഏരിയാസ് ഇല്ല. നമ്മൾ ഹൈലൈറ്റ്സ് മാക്സിമം കുറച്ചപ്പോഴും. ഓക്കെ, അപ്പോൾ ഇത്രയും ഡൈനാമിക് റേഞ്ച് നമുക്ക് റിട്രീവ് ചെയ്തെടുക്കാൻ സാധിക്കും ഈ ഫോട്ടോ. ഇത് ഈ ഒരു ഫോട്ടോ ഉണ്ട്. പിന്നെ നമുക്ക് ആ ഒരു നാച്ചുറൽ ലുക്ക് കിട്ടണമെങ്കിൽ ഹൈലൈറ്റ്സ് ഇച്ചിരിയും കൂടെ ഒന്ന് നമുക്ക് പുള്ളി ചെയ്യാം. ലേഡിയെ ഒന്ന് നമുക്ക് സൂം ചെയ്ത് നോക്കാം, വലിയ വിഷയമില്ല. ഷാഡോസ് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മിക്ക ക്യാമറയിലും പ്രശ്നമാണ്. അതുകൊണ്ട് മീൻസ് ആ ഡാർക്ക് ഏരിയാസ് ഒരു പ്രശ്നം വരും. ജസ്റ്റ് ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കുക. ഏതെങ്കിലും ഒരു ഡാർക്ക് പോർഷനിൽ വെച്ചിട്ട് ഷാഡോസ് ഒന്ന് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയും ഓപ്പണായി ഷാഡോസ്. ഇപ്പോൾ ഒരു HDR ഫീൽ നമുക്ക് ഫോട്ടോയ്ക്ക് വരും, ഫുള്ള് ഷാഡോസ് ഇത് ഓപ്പൺ ചെയ്താൽ. അപ്പം പക്ഷേ നമുക്ക് ആ ഒരു എന്താ പറയുന്നത്, ഈ ഒരു നോയ്സ് പോലുള്ള സംഭവം, ഡൈനാമിക് റേഞ്ചിൻ്റെ കുറവെന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ ഉള്ള ഏരിയ ഏറ്റവും ബെസ്റ്റ് ഡൈനാമിക് റേഞ്ച് ഈ ക്യാമറയിലാണ്. ഷാഡോസ് അധികം പുള്ളി ചെയ്യാതിരിക്കുന്നതാണ് ക്യാമറയുടെ ആ ഒരു ഫോട്ടോയുടെ നാച്ചുറൽ ലുക്ക് പോകും. ചെറുതായിട്ടൊന്ന് പുള്ളി ചെയ്യാൻ പ്രശ്നമില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, ഇപ്പോൾ ഞാൻ ഷാഡോസ് ഓൾഡ് കീ പ്രസ് ചെയ്തതിൻ്റെ പുള്ളിയാണ്. അപ്പം നമുക്ക് കാണാം, ഇവിടെ ചെറിയൊരു വയലറ്റ് കളർ വന്നിട്ടുണ്ട് ഈ ലെഫ്റ്റ് സൈഡിൽ താഴെ. അത്ര വലിയ വിഷയമില്ല, നമുക്ക് ഇത്രയൊക്കെ പുള്ളി ചെയ്യാം, വലിയ വിഷയമില്ല. അപ്പോൾ ഇതാണ് EOS R5 നമുക്ക് ഫോട്ടോ എടുത്താലുള്ള ഗുണം. അതിൻ്റെ വീഡിയോ നമ്മൾ ഓവർ ഹീറ്റിംഗ് അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. 20 മിനിറ്റ് കഴിഞ്ഞാൽ ഓവർ ഹീറ്റ് ആവും, 15 മിനിറ്റ് കഴിഞ്ഞാൽ. പക്ഷേ നിങ്ങളൊരു ഫോട്ടോഗ്രാഫർ ആണെങ്കിൽ R5 ഉം R6 ഉം രണ്ടും സെയിം ഫോട്ടോഗ്രാഫിക്ക് ഏകദേശം സെയിം കാര്യങ്ങളാണ്. വീഡിയോയിലാണ് വ്യത്യാസം. R5 ഉം R6 ഉം തമ്മിലുള്ള മെയിൻ വ്യത്യാസം വീഡിയോയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഫോട്ടോഗ്രാഫി ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരാണെങ്കിൽ, ഞാനിപ്പം ആ ഫോറത്തിൽ നിന്ന് ഈ ഫോട്ടോ അദ്ദേഹം ഒത്തിരി ആൾക്കാർക്ക് ഷെയർ ചെയ്ത് നിങ്ങൾ ചെയ്ത് നോക്കിക്കോന്നും പറഞ്ഞ് ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ ഇതാണ് നമുക്ക് R5 നിന്ന് കിട്ടുന്ന ഒരു റിസൾട്ട്. നമുക്കിതിൻ്റെ ഫയൽ സൈസ് ഒന്ന് നോക്കാം. നമുക്ക് റോ ഫയലിൻ്റെ ഫയൽ സൈസ് നമുക്കൊന്ന് നോക്കാം. റോ ഫയലിൻ്റെ ഫയൽ സൈസ്
സി ആർ റോ ഫയലിൻ്റെ 31.4 MB ആണിതിൻ്റെ ഫയൽ സൈസ്. ഓക്കെ, അപ്പോൾ നമ്മളത് ഡി എൻ ജി ആയിട്ട് കൺവേർട്ട് ചെയ്തപ്പോൾ എന്തെങ്കിലും എത്രമാത്രം ക്വാളിറ്റി കുറഞ്ഞിട്ടുണ്ടെന്ന് നോക്കാം. 30.1 വലിയ വ്യത്യാസമില്ല, ഒരു 1 MB എന്തോ വ്യത്യാസമാണ്. 100 KB 30.1 MB 31.4 MB ഏകദേശം 100 KB എന്തോ ഒരു ക്വാളിറ്റി വ്യത്യാസമേ വന്നിട്ടുള്ളൂ. അപ്പം വലിയൊരു ക്വാളിറ്റി നമുക്ക് നഷ്ടപ്പെട്ടിട്ടില്ല ആദ്യത്തെ ഫോട്ടോയിൽ നിന്ന്. നമുക്കാണെങ്കിൽ ജസ്റ്റ് കളേഴ്സ് ഒന്ന് ബൂസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ വരുമെന്ന്, വൈബ്രൻസ് ഒന്ന് ബൂസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്ക് നന്നായിട്ട് വൈബ്രൻസ് കളറ് നല്ല കിടിലായിട്ട് വരുന്നുണ്ട്, പക്ഷേ നമുക്ക് അത്രയും വൈബ്രൻസ് ബൂസ്റ്റ് ചെയ്താൽ ഇത്തിരി ഓവറായി പോകും, അതുകൊണ്ട് നമുക്ക് അത്രയും ഒന്ന് വൈബ്രൻസ് ബൂസ്റ്റ് ചെയ്യേണ്ട. ഓക്കെ, ഇത്രയും വൈബ്രൻസ് ബൂസ്റ്റ് ചെയ്തു കിടുക്ക എന്ത് പറഞ്ഞു, ഒരു അടിപൊളി ഫോട്ടോയാണ്. മീൻസ് അതിൻ്റെ സ്റ്റാർട്ടിങ്ങിൻ്റെ ഫോട്ടോ നമുക്ക് നോക്കാം. ഈ ഒരു സാധനത്തിൽ നിന്നാണ് നമ്മൾ ഇത്രയും എടുത്തത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ ഈ EOS R5 R6 വാങ്ങാനുള്ളൊരു ഗുണം. ഇത്രയും കിടിലമായിട്ട് നമുക്ക് സാധനങ്ങൾ നമ്മുടെ കയ്യിൽ കിട്ടും. നമുക്ക് ജസ്റ്റ് ടെമ്പറേച്ചർ ഇപ്പോൾ 4900 വേണമെങ്കിൽ ഒരു ഓറഞ്ച് ലുക്ക് കൊടുത്താൽ ആ വോളിൻ്റെ ഒക്കെ ആ ഒരു വൈറ്റ് കളർ പോകും, അതുകൊണ്ട് നമ്മളത് ആക്കുന്നില്ല. ഇപ്പോൾ നല്ല രീതിയിലാണ് ഇരിക്കുന്നത് ഫോട്ടോ. അപ്പോൾ ഇതാണ് രണ്ട് കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ നിന്ന് അറിയാൻ സാധിച്ചു. ഒന്ന്, ഡി എൻ ജി കൺവെർട്ടർ യൂസ് ചെയ്തുകൊണ്ട് എങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ പുതിയ ക്യാമറകളിലെ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈറ്റ് റൂം വേർഷൻ അനുസരിച്ച് എങ്ങനെ നിങ്ങളുടെ ഇപ്പോൾ പഴയ ലൈറ്റ് റൂം വേർഷനാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ജസ്റ്റ് ഡി എൻ ജി ഫയൽ കൊണ്ട് നിങ്ങളുടെ ക്യാമറയുടെ ഫോർമാറ്റ് സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ ഡി എൻ ജി ആപ്ലിക്കേഷൻ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് കൺവേർട്ട് ചെയ്യാം. റോ ഫയൽ കൺവേർട്ട് ചെയ്ത് ഡി എൻ ജി ഫയൽ ആക്കിയിട്ട് ലൈറ്റ് റൂമിൽ നമുക്ക് യൂസ് ചെയ്യാം. രണ്ടാമത് നമ്മൾ കണ്ടത് R5 ഡൈനാമിക് റേഞ്ചാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇങ്ങനെ ഇതാണ് ബേസിക്കലി ഡൈനാമിക് റേഞ്ചിൻ്റെ യൂസ്. ഇപ്പോൾ ക്യാമറ വാങ്ങാൻ നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കേണ്ട മെഗാപിക്സലും കാര്യങ്ങളൊന്നുമല്ല, എത്ര മെഗാപിക്സലുണ്ട് അതെല്ലാം ഇമ്പോർട്ടൻ്റ്. ഡൈനാമിക് റേഞ്ച് വളരെ ഇമ്പോർട്ടൻ്റ് ഒരു കാര്യമാണ്. അപ്പോൾ ഇതാണ് R5 ഡൈനാമിക് റേഞ്ച്. വീഡിയോ കണ്ട എല്ലാ ആൾക്കാർക്കും നന്ദി, അതുപോലെ തന്നെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. അതുപോലെ തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഫോട്ടോഷോപ്പ്, ലൈറ്റ് റൂം, ഫോട്ടോഗ്രഫി മുതലായ കാര്യങ്ങളിൽ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.